Hello friends, welcome back to my video. Now we are in Malappuram ഒരു സ്ഥലമാണ്. ഏകദേശം എല്ലാവരും മലപ്പുറക്കാരൊക്കെ പോയിട്ടുണ്ടാവും. ഒരു പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. അപ്പൊ മിനി ഊട്ടി എന്ന് പറയും. അപ്പൊ അവിടേക്കാണ് പോണേ. അപ്പൊ സാദിക്കുണ്ട്, സാബിക്കുണ്ട്. നിംഷാദ് എവിടെ നീ? അപ്പൊ ഞങ്ങൾ നാലാളും കൂടിയാ പോകുന്നത്. അപ്പൊ ബാക്കി അവിടുത്തെ എല്ലാരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു സമയത്ത് ഇപ്പൊ നല്ല മഴയൊക്കെ പെയ്തോണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പൊ ഇപ്പൊ പോകുമ്പോ നല്ലൊരു വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന പ്രതീക്ഷിക്കുന്നുണ്ട്. അതെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ അത് മാത്രല്ല, എവിടേക്കെങ്കിലും പോകുമ്പോ എല്ലാരും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാറിലൊക്കെ പോകുന്നതാണ് തന്നെ വേറൊരു വൈബാണ്. പിന്നെ സ്ഥലം നമ്മള് മലപ്പുറത്തും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ ഒന്ന് പോയി കണ്ടുവരികയെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും എന്താ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ മറ്റു ജില്ലക്കാരോട് സംവാദം നടത്തുന്നതാണ്. രണ്ട് സ്ഥലം പറയൂ. കോട്ടക്കുന്ന്, കൊടിക്കുത്തി, കൊടിക്കുത്തിമല. ഇവിടെ എന്താ ഇല്ലാത്ത? തുഞ്ചമ്പറമ്പിൽ എന്താ ഉള്ളത് പറയും. തുഞ്ചമ്പറമ്പ് എന്താന്നും കൂടി അറിയില്ല. വെറുതെ തുഞ്ചമ്പറമ്പ് എന്ന് അറിയണം. പറമ്പല്ലടാ, അത് തുഞ്ചത്തെ എഴുത്തച്ഛന്റെ സ്മാരകാണ്. അപ്പൊ ഓക്കെ, എന്തായാലും ബാക്കി വിഷ്വൽസ് അവിടെ തിരികെ കാണിച്ചുതരാം. ഓക്കെ ഓക്കെ ഓക്കെ, ബൈ. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, have to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah that's all great, but I also want a future where I'm okay. Living life is doing lots of cocaine. Wait no, it's living with no shame. Wait no, it's sleeping in on Sundays. I guess it's different for each of us and that's okay. Well I just wanna be happy, how to get there? Glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done. Cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. അങ്ങനെ നമ്മൾ മിനി ഊട്ടിയിൽ എത്തിയിരിക്കുകയാണ്. മിനി ഊട്ടിന്റെ ഒരു എന്താ പറയാ, ഏറ്റവും ഒരു ഹൈറ്റ് കൂടിയ സ്ഥലമായിട്ടത്. അപ്പൊ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുറച്ച് പോയാൽ ഏകദേശം ആൾക്കാരൊക്കെ വരുന്ന സ്ഥലത്ത്, പിന്നെ ഇവിടെ 2-3 പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ കുട്ടികൾക്കും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരുപാട് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ പാർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നുണ്ട്, കാരണം ഇതിന് മുമ്പ് വന്നപ്പോഴൊന്നും ഇത് കണ്ടിട്ടില്ല.
അപ്പൊ അങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫാമിലി ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു മിനി ഊട്ടിയിലെ മലപ്പുറത്തെ ഒരു വേറൊരു സെറ്റപ്പ് എന്ന് തന്നെ പറയാം മിനി ഊട്ടി എന്ന് പറയുന്നത്. ഇനി നമുക്ക് അവിടെ എത്തിയുള്ള ബാക്കി കാറ് നിർത്തിയിട്ട് വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഒരു പാർക്ക് കേട്ടോ. പക്ഷെ ഇത് ഇവിടെ പണിയെടുത്തോണ്ടിരിക്കാന്നുണ്ട്. അപ്പുറത്തെ വേറെ പാർക്ക്. ഇത് കുട്ടികൾക്ക് ഫുള്ള് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. നമ്മള് മിനി ഊട്ടി എത്തിയിട്ടുണ്ട്. ഇതൊന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കുക. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പടി മലയേക്കാളും കൂടുതൽ ഒരു വൈബുള്ള സ്ഥലം മിനി ഊട്ടി ആട്ടാ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഷോപ്പും കാര്യങ്ങളും ഒന്നും കൂടി അവിടത്തിനൊക്കെ ഫാമിലിയും കാര്യങ്ങളും ആൾക്കാരൊക്കെ വരുന്നത് ഈ ഒരു ഏരിയയിൽ. നമുക്ക് ഇതോടെ ബാക്ക് നോക്കിയാൽ കാണാം ഫുള്ള് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേമാതിരത്തെ കുറേ ഷോപ്പുണ്ട് അങ്ങോട്ട് ഇട്ടാ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് കാണിച്ചത്. ഇപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള ഷോപ്പൊക്കെ പോകുന്നത്. ഇതെന്താ കടക്കാരനായി നല്ല സമൂസ 10 രൂപയ്ക്ക് മുമ്പ് തന്നെ കാണണ്ട. 10 രൂപയ്ക്ക് കൊടുക്കാന്ന് അറിയണ്ട. നല്ല കോഴിമുട്ടുണ്ട്. അതെ അതെ അതേമാതിരത്തെ കുറേ ഷോപ്പും കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. അടിപൊളിയാണ്. പിന്നെ ഇവിടെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഞാൻ ബൊഫയാണ് ഇവിടെ. ബൊഫയാണല്ലോ ഇവിടെ. ഓക്കെ, എന്നാ ഞാനും തിന്നിട്ട്, അല്ലെങ്കിൽ ഇവര് എനിക്കൊന്നും തരില്ല ബാക്കിയല്ല. അതെ, ഉയരം കൂടുന്തോറും സ്വാദ് കൂടുന്നതാണ്. കണ്ടില്ലേ, നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് അവിടെയൊക്കെ. പിന്നെ കുറച്ച് മഞ്ഞുള്ള മാതിരിയൊക്കെ തോന്നുന്നു. സമൂസ ഇനി ചായ വരുന്നുണ്ട്, ചായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു വിഷ്വൽസും കാര്യങ്ങളുണ്ട്. ഇവിടെ കുറേ ഷോപ്പും കാര്യങ്ങളുണ്ട്. എന്ത് വേണമെങ്കിലും വാങ്ങാം, ഇതൊക്കെ വാങ്ങാം. അപ്പൊ നമ്മളങ്ങനെ മിനി ഊട്ടിയിൽ നിന്ന് പോവാണ്. ഇപ്പൊ നല്ല ഒന്നും കൂടി മഴയൊക്കെ പെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പൊ നല്ല അടിപൊളിയായിക്കണ്. ഇത് എന്തുകൊണ്ടാണ് ഈ മിനി ഊട്ടി എന്ന് പറയുന്നത്? കാരണം ഇപ്പൊ ഈ ഒരു വിഷ്വൽസ് ഒക്കെ കാണുമ്പോ കറക്റ്റ് മനസ്സിലാവും ഏകദേശം ഒരു ഊട്ടി സെറ്റപ്പ്. കാരണം കടകളും പിന്നെ അങ്ങോട്ട് നോക്കുമ്പോ ഒരു മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം മിനി ഊട്ടി എന്ന് പറയുന്നത്. എന്തായാലും മിനി ഊട്ടി ഒരു മിനി ഊട്ടി തന്നെയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും മലപ്പുറത്തുകാരും വരാത്തവർ എന്തായാലും വന്ന് കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് മിനി ഊട്ടി. ഇതുവരെ വരാത്തവര് ഈ പുറം ജില്ലക്കാരായാലും ശരി എന്തായാലും ഇവിടെ വന്നിട്ട് കാണണം എന്നാണ് നമ്മളെ ഒരു അഭിപ്രായം. പിന്നെ ഈ ഒരു മഴ പെയ്യുമ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ ആയിരിക്കും കൂടുതൽ അടിപൊളി കിട്ടാം. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താ പറയാ ഈ ഒരു ബ്യൂട്ടി കിട്ടിക്കോണമെന്നില്ല. അതെ, മഞ്ഞുകാലൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി അടിപൊളി ആയിരിക്കും. പിന്നെ ഇവിടെ 2-3 പാർക്കും സെറ്റപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കുട്ടികൾക്കും ഫാമിലിയൊക്കെ വന്നിട്ട് ഇരിക്കാനും ഇതായിട്ടുള്ള സെറ്റപ്പൊക്കെ പുതിയതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് വെറുതെ ആവില്ല ഒന്നും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക് ഗൈസ്. തിന്ന് കാണിച്ചു കൊടുക്ക്. എനിക്ക് ഇടതെന്ത് സാധനം അതല്ല, അത് കണ്ടിട്ട് പൊക്കോട തോന്നി. അതുകൊണ്ടാണ് എനിക്കൊരു ഇതെടുത്തു സമൂസ. സാധികൊക്കെ ചായ വരുമ്പോ തിന്നാണ് നല്ല തീറ്റി തിന്നാണ് ഇപ്പൊ തന്നെ. ഇത് ഇറച്ചില്ല.